யாரா பவானி? உங்களுக்கு 2 நிமிஷம் டைம் தரேன். உனக்கு 2 நிமிஷம் டைம் தரேன். ഹലോ ഗൈസ്, എല്ലാവർക്കും ചുറ്റുപാടെ പുതിയൊരു സ്വാഗതം. ഓക്കെ, നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേര് അൾട്ടിമേറ്റ് കാർ ഡ്രൈവ് എന്നാണ്. ഓക്കെ, ഈ ഗെയിം ഒരു അടിപൊളി ഗെയിമാണ്. നമ്മളെ കാർസും മാത്രമായിട്ടുള്ള ഗെയിമാണ്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ ആ വീഡിയോ ചെയ്ത് ഡിലീറ്റ് ആയിപ്പോയി. അതിനാലാണ് ഞാൻ സെക്കൻഡ് പാർട്ട് ചെയ്യുന്നത്. ഇനി ഞാൻ ഫസ്റ്റ് പാർട്ട് ചെയ്തിരുന്ന കാർസൊക്കെ ഒന്നുമില്ലായിരുന്നു. ഇപ്പം ഞാൻ കുറേ കളിച്ച് കാർസൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല പവർഫുൾ കാർസൊക്കെയാണ് ഞാൻ ഒപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇന്ന് ഈ കാറാണ് നമ്മൾ റൈഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഡ്രൈവ് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് വേറെ കാറും കൂടി കാണിച്ചു തരാം. ഇതൊരു അടിപൊളി കാറാണ്. അതിന് ശേഷം വേറൊരു കാറുണ്ട്. ഇതതിൻ്റെ സ്കിന്നാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഏറ്റവും ഹയസ്റ്റ് മസ്താങ് കാറക്സ് ആണ് ഈ കാണുന്ന കാറ്. ഓക്കെ, പൊളി കാറാണ്, നമ്മുടെ വേറെ ലെവൽ കാറാണ്. നമ്മൾ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഹൈ സ്പീഡുള്ള കാറാണ്. ഫസ്റ്റ് നമ്മൾ ലംബോർഗിനി ആവഡോർ ആയിരുന്നു. അതിന് ശേഷം കണ്ട ഒരു ഓഫ് റോഡ് വെഹിക്കിളാണ് ഇത്. നമ്മുടെ അവൻ്റഡോറാണ്, ലംബോർഗിനി അവൻ്റഡോർ. മോഡിഫിക്കേഷൻ നടത്തി സ്കിന്നൊക്കെ അടിച്ച് പൊളിയാക്കി എടുത്തിട്ടുണ്ട്. ലംബോർഗിനി വേറെ ലെവലാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ കാറൊക്കെ സെറ്റ് ചെയ്തിട്ട് ഗെയിമിനായിട്ട് ഇറങ്ങാം. ഓക്കെ, നമ്മളങ്ങനെ കാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് പ്ലേ പോവാം.